ஆமா நம்ம கேசு லட்சும் சித்துவை தேடி போயிட்டு திரும்பி வரவே இல்லைல்ல. ആ പാവം കൊച്ചിനെ രണ്ടെണ്ണം കൂടിയിട്ട് തട്ടി കളിക്കുക. രണ്ടുപേരും വലിയ കലാകാരാണെന്നുള്ളേ ഒരു ചെറിയ അഹങ്കാരമുണ്ട്. അല്ല അതല്ലാന്ന് പറയാനും പറ്റത്തില്ല. അയ്യോ വിറ്റെന്ന് പറഞ്ഞാലും പോലെ തീരെ വിറ്റ്. എന്തോന്നാ പിള്ളേരെ നിങ്ങൾ എന്നോട് അവിടെ പോയേക്കുമായിരുന്നു? അമ്മുമ്മേ, ഇവിടുന്ന് ഒരാള് ജുബയും കണ്ണടയൊക്കെ ഇട്ട് ഒരു കവി പുറത്തേക്ക് പോയില്ലായിരുന്നോ? അതാ പാറമടയുടെ മുക്കില് മൂലയിലിരുന്ന് കവിത എഴുതുന്നുണ്ട്. ഞങ്ങളങ്ങനെ നൈസിൽ പുറകെ വെച്ചങ്ങ് പിടിച്ച് കുറച്ച് നേരത്തെ നമുക്ക് ബോറടിച്ചപ്പോ നമ്മളിങ്ങ് വന്നു. എന്നിട്ട് സിദ്ധു കവിത എഴുതിനാനാ? കവിതയാണോന്ന് അറിയാൻ പാടില്ല, എന്തൊക്കെയോ കുത്തി കുറിക്കുന്നുണ്ടായിരുന്നു. നോക്കിക്കോ, മിക്കവാറും വരെ സിനിമാ പാട്ട് വരിക എഴുതിക്കൊണ്ട് വരാൻ പോകുന്നത്. ഇന്ന് ഞാൻ കളിയാക്കി കൊല്ലും. എന്നതാ പിള്ളേരെ കൂടുതൽ അങ്ങ് ഓവറാക്കല്ലേ. കുറച്ച് അടങ്ങ് കുറച്ച്. പാവണ്ടാസി. അയ്യേ, അത്ര പാപമൊന്നുമല്ല. ഇവിടെ കിടന്ന് എന്തൊരു ഡയലോഗ് അടിയായിരുന്നു. ഇവിടെ കോളേജിലെ കവിയാണ്, കഥ എഴുതിയിട്ടുണ്ട്, കവിത എഴുതിയിട്ടുണ്ട്. ആനയാണ്, തേങ്ങയാണ്, ചേനയാണെന്നൊക്കെ പറഞ്ഞോണ്ടേ. ഇങ്ങനെ ഒരു കാരണവുമില്ലാതെ ചിരിക്കുന്നതിനെ ഞങ്ങൾ എഴുത്തുകാർ വിഡ്ഢിച്ചിരി എന്നാണ് പറയാറ്. കേട്ടോ പറയുകയാണ്ടി, പൂക്കളോടും പുഴകളോടും സല്ലപിച്ച് പുല്ലിനോടും പുഴുക്കളോടും കഥ പറഞ്ഞ് ആകാശത്തിന്റെ നിറകയിൽ ഇണയെ തേടി പറക്കുന്ന കിളികളോട് സല്ലപിച്ചാണ് മഹാകവി കുഴിപ്പള്ളൻ ഈ കവിത എഴുതിയത്. എന്നിട്ട് എന്താണ് ആ കവിതയിൽ എഴുതിയിരിക്കുന്നത് അദ്ദേഹം? എന്റെ കൃതികൾ മറ്റുള്ളവരെ കാണിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. വല്ലോ എഴുതിയാലല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. എഴുതിയിട്ടൊക്കെ ഉണ്ടാവൂടാ, പുറത്ത് കാണിക്കാൻ കുഴപ്പമില്ലായിരിക്കും. എന്റെ കൃതികൾ എന്നോടൊപ്പം മണ്ണിലലിയട്ടെ. കൊണ്ടുവന്നു അപ്പിയറൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. അല്ല, അതൊരു അപ്പിയറൻസ് ആണേ ഉള്ളൂ. എന്താടാ ഇതൊന്നും നിന്റെ കണ്ണൊക്കെ തള്ളിയിരിക്കണേ? വല്ല ചീറ്റാണ് എഴുതി വെച്ചേക്കുന്നേ? എന്താ ചേച്ചി ഉറക്കെ വായിച്ചോട് കേക്കട്ടെ. വായിക്കട്ടെ. വായിക്കുമോളെ? വായിക്കണമെന്നില്ല. എന്നാലും ലക്ഷ്മോളെ വായിക്കും, ഉറക്കെ വായിക്കും. വെട്ടിത്തിളങ്ങുമീ വെയിലിൽ പച്ചപ്പട്ടാകും ഇലകൾ തൻ തണലിൽ കിളിയൊന്ന് കുളിരാകും പുഴയിൽ മുങ്ങിക്കുളിച്ചൊരു ചില്ലയിൽ പതിയെ ഇരുന്നൊന്നു പാടി ഇണ കേൾക്കാനാണെന്നു തോന്നി. ഇതെഴുതുന്നൊരൻ ഹൃദയമാം കിളിയും തേടുന്നു ആരെയോ ചുറ്റും. നിന്നെയാണ് അരുമയാം കിളിയെ, നീയില്ലെങ്കിൽ ഞാനില്ലെന്ന് ഹൃദയം മന്ത്രിച്ചു പോയി. അലയോ പൊളിച്ചളിയാ, അളയത് ആരോ ചെയ്തിയേ? വെട്ടിത്തിളങ്ങൂമീ വെയിലിൻ പച്ചപ്പട്ടാകും ഇലകൾ തൻ തണലിൽ കിളിയൊന്നു കുളിരാകും പുഴയിൽ മുങ്ങിക്കുളിച്ചൊരു ചില്ലയിൽ പതിയെ ഇരുന്നൊന്നു പാടി ഇണ കേൾക്കാനാണെന്ന് തോന്നി.
ഇതെഴുതുന്നൊരൻ ഹൃദയമാം കിളിയും തേടുന്നു ആരെയോ ചുറ്റും. നിന്നെയാണരുമയാം കിളിയേ, നീയില്ല എങ്കിൽ ഞാനില്ല എന്ന് ഹൃദയം മന്ത്രിച്ചു പോയേ.